ദൈവമേ നിൻ ചിത്തം മാതു മാത്രമെന്നാത്മം സന്തോഷതൃപ്തിയുമെന്നാകും. സ്തുതിയായിരിക്കട്ടെ. കനീസിയോസ് അച്ഛൻ ദിവ്യകാരുണ്യത്തിന്റെ കൂട്ടുകാരൻ, വിശുദ്ധിയും വിജ്ഞാനവും സമഞ്ജസമായി സമ്മേളിച്ച ആചാര്യശ്രേഷ്ഠനായിരുന്നു ദേവദാസനായ കനീസിയോസ് അച്ഛൻ. ദൈവിഷ്ടം അതുമാത്രം അത് മുഴുവൻ എന്നത് തൻ്റെ ജീവിത പ്രമാണമായി സ്വീകരിച്ച കനീസിയോസ് അച്ഛൻ തൻ്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും അത് ഒരുപോലെ പാലിച്ചു. ബലിയർപ്പണത്തിലും കുമ്പസാര വേളയിലും അധ്യാപനത്തിലും പ്രാർത്ഥനാ നിമിഷങ്ങളിലും ഉല്ലാസവേളയിലും ഒരു ദിവ്യാനുഭവം ആ മുഖത്ത് ദൃശ്യമായിരുന്നു. ജീവിത സായാഹ്നത്തിലും തന്നെ എടുത്തുപയോഗിക്കുന്ന ദിവ്യനാഥന് നന്ദി പറയുന്ന കനീസിയോസ് അച്ഛൻ്റെ വാക്കുകൾ ഹൃദയസ്പർശിയാണ്. തേഞ്ഞു തീരാറായ ഈ ബ്രഷിൻ്റെ ബാക്കിയും ഉപയോഗിച്ചു തീർക്കാൻ ദയവ് തോന്നിയ ദിവ്യകലാകാരന് നിത്യസ്തുതി. പ്രാർത്ഥനയിൽ ദിവ്യനാഥനോടൊത്തായിരിക്കുക എന്നതായിരുന്നു ഈ ദേവദാസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും വിജയങ്ങളിലും യേശു ക്രിസ്തുവിനെ കൂടെ കൂട്ടാൻ കനീസിയോസ് അച്ഛന് കഴിഞ്ഞിരുന്നു. പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ദിവ്യകാരുണ്യത്തെ മാതാവിൻ്റെ കണ്ണിലൂടെ നോക്കിക്കണ്ട ആ കണ്ണുകളുടെ തിളക്കത്തിൽ ദിവ്യകാരുണ്യനാഥനെ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ് കനീസിയോസ് അച്ഛൻ. പരിശുദ്ധ അമ്മയുടെ ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ തിരുമുഖത്തെ ഇമവെട്ടാതെ കൺകുളിർക്കെ നോക്കി തിരുസന്നിധിയിലെ ദിവ്യകാരുണ്യ സ്രോതസ്സിലേക്ക് മിഴികൾ നട്ടും കാതുകൾ ദൈവസ്വരത്തിനായി കുറിപ്പിച്ചുവെച്ചും ദൈവഹിതം നിറവേറ്റാൻ മനസ്സിനും ഹൃദയത്തിനും ശക്തി സംഭരിച്ചും ദൈവഹിതം നടപ്പായി എന്ന് ഉറപ്പുവരുത്താനുള്ള ഇച്ഛാശക്തിയിലൂടെ മുന്നോട്ട് നടന്നും ദൈവ തിരുസന്നിധിയിൽ ഭജനയിരുന്ന് ദൈവഹിതം എന്തെന്നറിഞ്ഞ് ദൈവത്തോട് സംസാരിച്ചും ദൈവത്തോടൊപ്പം നടക്കുകയും ചെയ്ത കനീസിയോസ് അച്ഛൻ എന്ന ദിവ്യകാരുണ്യത്തിൻ്റെ കൂട്ടുകാരനെ നമുക്ക് മാതൃകയാക്കാം. ദൈവദാസനായ കനീസിയോസ് അച്ഛൻ നമ്മെ പഠിപ്പിക്കട്ടെ എങ്ങനെയാണ് ദിവ്യകാരുണ്യമെന്ന ദൈവ സജീവ സാന്നിധ്യത്തെ കൂട്ടുകാരനായി, കൂടപ്പിറപ്പായി, കരുതലായി, കാവലായി, നിറസാന്നിധ്യമായി അനുഭവിക്കുകയെന്ന്. മാതാവിലൂടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ദൈവഹിതത്തിനായി ചെവിച്ചയക്കാൻ മാതൃഭക്തനായ കനീസിയോസ് അച്ഛൻ ദിവ്യകാരുണ്യത്തിൻ്റെ കൂട്ടുകാരനായതുപോലെ നമുക്കും ദൈവനിവേശനത്തിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവദാസനായ കനീസിയോസ് അച്ഛൻ നമുക്ക് മധ്യസ്ഥനാകട്ടെ. നന്ദി. ജയ് ക്രൈസ്റ്റ്. ദൈവമേ നിൻ ചിത്തം മാതു മാത്രമെന്നാത്മം സന്തോഷതൃപ്തിയുമെന്നാളുമേ.